സൃഷ്ടിപതിയോന്റെ ഹിതമതിലില്ലേ നിഴലുപതിയാദൂതരെ നിഴലല്ലേ ഖസ്വാ ഓ ഖസ്വാ ഇങ്ങുവാ ഒന്നിങ്ങുവാ. വലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുസ്തഫ വല്ലദീന ഹും അഹ്ലു സിദ്ഖി വൽ വഫാ അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദുമാരെ, പ്രിയമുള്ള കൂട്ടുകാരെ, ഈ ഒരു അഭിനവ സാഹചര്യത്തിൽ നാളെയുടെ നിമിഷങ്ങൾ എങ്ങനെയാണ് എന്ന് പോലും അറിയാതെ പകച്ചു നിൽക്കുന്ന മാനവ സമൂഹം, കാലചക്രം ഇങ്ങനെ തിരിഞ്ഞു പോകുമ്പോൾ കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ചും ഇനി വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ചും കൃത്യമായി അടയാളപ്പെടുത്തലുകൾ നടത്തി. ഈ ലോകത്ത് ജീവിച്ചു പോയ ഒരു മഹാമാനുഷിയുണ്ടായിരുന്നു, നബിയുന അസ്റഫുൽ അൽക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇന്നും നാം ഗൂഗിളിൽ ഒന്ന് പരതിയാൽ ലോകത്തിലെ നമ്മൾ അനുകരിക്കേണ്ട, ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നതും ജീവിച്ചു കഴിഞ്ഞതുമായ ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളെ നമ്മളൊന്ന് ഗൂഗിളിൽ തിരഞ്ഞു നോക്കിയാൽ നമ്മൾക്ക് ഒന്നാമതായി കാണാൻ സാധിക്കുന്നത് അത് നബിയുന അസ്റഫുൽ അൽക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരായിരിക്കും. അതെ, അവിടുത്തെ ജീവിതം അത്രക്ക് അർത്ഥപൂർണമായിരുന്നു. ഒരു മനുഷ്യൻ എങ്ങനെയാണോ ജീവിക്കേണ്ടത് അതിൻ്റെ ഉദാത്തമായ മാതൃകയായിരുന്നു അവിടുന്ന്. ഞാനായത്, നമ്മളായത്, ഈ ഒരവസരത്തിൽ അവിടുത്തെ സ്മരിക്കാതിരിക്കുന്നത്, അവിടുത്തെ വിസ്മരിച്ചു പോകുന്നത്, അത് ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ പാതകമായി മാറും എന്നുള്ളത് കൊണ്ട് പ്രവാചകന്റെ ജീവിതം പഠിക്കാനേറെയുണ്ട് എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് അവിടുത്തെ കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നബിയുന അസ്റഫുൽ അൽക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാലത്ത് ചരിത്രകാരന്മാർ ഡാർക്ക് ഏജ് അഥവാ ഇരുണ്ട യുഗം എന്ന് പോലും വിശേഷിപ്പിച്ചിരുന്ന അറേബ്യൻ സാമ്രാജ്യത്തെ, അറേബ്യൻ ലോകരെ, ആ ഒരു വംശത്തെ മുഴുവൻ ഇന്ന് ലോകം മുഴുവൻ ആദരിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരേ ഒരു കാരണക്കാരൻ അത് അസ്റഫുൽ അൽക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾ മാത്രമാണ്. തൻ്റെ സാമൂഹിക ചുറ്റുപാടുകൾ എടുത്തു നോക്കിയാൽ, തൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങൾ എടുത്തു നോക്കിയാലും അവിടുത്തെ ജീവിതം അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കുടുംബ പശ്ചാത്തലമായിക്കൊള്ളട്ടെ, സാമൂഹിക പശ്ചാത്തലങ്ങളായിക്കൊള്ളട്ടെ, സൗഹൃദങ്ങളായിക്കൊള്ളട്ടെ, ഒരു ലീഡർ എങ്ങനെ കൊള്ളണം എന്നിരിക്കട്ടെ, ഇന്നത്തെ സമൂഹത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പല മേന്മകളും അതൊക്കെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് ആ മുത്തിന്റെ ജീവിതം ഒന്ന് പകർത്തുവാൻ, നമ്മിലേക്കൊന്ന് പകർത്തുവാൻ നമ്മളൊരു ശ്രമം നടത്തുകയാണെങ്കിൽ ഈ ലോകം തന്നെ മാറി മറിഞ്ഞേക്കാം. അത്തരത്തിൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് അത്തരത്തിലുള്ള ഒരു സമൂഹത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂജാതനാവുകയും ആ സമൂഹത്തെ മുഴുവനായും മാറ്റിമറിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സ്വഭാവത്തിന്റെ പോരിഷ, അതിന്റെ വീര്യം എത്രത്തോളമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവിടുത്തെ ജീവിതത്തിലെ ഏതാനും ചില ഏടുകളെങ്കിലും നാം നമ്മുടെ ജീവിതത്തിന്റെ താളുകളിലേക്ക് പകർത്താൻ എളിയ ഒരു ശ്രമമെങ്കിലും നടത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ മനുഷ്യനെന്ന്, മുസ്ലിം എന്ന് ജീവിക്കുന്നതിന്, മുസ്ലിമായി ജീവിക്കുന്നതിന്, ഒരു മനുഷ്യനായി ജീവിക്കുന്നതിന് അർത്ഥമുണ്ടാവുകയുള്ളൂ എന്ന് ഞാൻ ആലോചിച്ചു പോവുകയാണ്. ഒരിക്കൽ ആയിഷ ബീബി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ സാരാംശം ഇങ്ങനെയാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ അടുക്കള പണിയിൽ വരെ സഹായിക്കാറുണ്ടായിരുന്നു എന്ന്. അതെ, ഇന്നുള്ള സമൂഹത്തിൽ അങ്ങനെയാണോ സ്ഥിതി? സ്ത്രീയും പുരുഷനും തമ്മിലുള്ള, മനുഷ്യനും ഉന്നത കുലജാതനും താഴ്ന്ന ജാതിക്കാരനും തമ്മിൽ, ഞാനൊരു ലീഡറാണെങ്കിൽ എൻ്റെ അഹങ്കാരവും ഹുങ്കും എത്രത്തോളമാണ്? അതൊന്നുമല്ല, ഞാൻ എൻ്റെ കുടുംബത്തിൽ എങ്ങനെയായിരിക്കണം, എൻ്റെ സമൂഹത്തിൽ എങ്ങനെയായിരിക്കണം, ഞാനായിരിക്കുമ്പോൾ എന്നിൽ നിന്ന് ജനങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ള തരത്തിലേക്ക് എൻ്റെ ജീവിതത്തെ ഞാനിങ്ങനെ വഴിമാറ്റി കൊണ്ടുപോകുമ്പോൾ
അതിൻ്റെയൊക്കെ ഉദാത്തമായ മാതൃകയായിട്ട് നമുക്ക് നബീന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ നമ്മളിലേക്ക് പകർത്തുവാൻ സാധിക്കും. അത്ര മഹനീയമായിട്ടാണ് അവിടുന്ന് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. കൊല്ലാൻ പുറപ്പെട്ട ശത്രുവിനോട് പോലും ക്ഷമ കാണിച്ചുകൊണ്ടും തൻ്റെ കഴുത്തിൽ കയറിട്ട് മുറുക്കിയ ഷാളിട്ട് മുറുക്കിയ തൻ്റെ ശത്രുവിനോട് പോലും കരുണ കാണിച്ചവൻ. ഓരോ പിഞ്ചു പൈതലിനും അവിടുന്ന് സ്നേഹം വാരിക്കോരി ചൊരിയുമായിരുന്നു. ഒരിക്കൽ തൻ്റെ കുട്ടിയെ ഉമ്മ വെച്ച് കണ്ടപ്പോൾ ഒരു സ്വഹാബി നബിയുടെ അടുത്തുള്ളപ്പോൾ പറഞ്ഞു, റസൂലെ, ഞാൻ എൻ്റെ മക്കളെ ഒന്നും ഉമ്മ വെക്കാറില്ല എന്ന് പറഞ്ഞപ്പോൾ, മക്കൾ ഉമ്മ വെക്കുന്നത് വളരെയേറെ നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവരുന്ന കാര്യമാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രത്തോളം ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയ ആ മഹാമാനുഷിയോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.